ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സ്റ്റാനൂസ് കിച്ചൺ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഓവൻ ഇല്ലാതെ ഒരു ചിക്കൻ പിസ്സ എങ്ങനെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഒരു 1/4 കപ്പ് ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ ഷുഗർ. ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് ഇത് പൊങ്ങാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഈസ്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ സോൾട്ട്, ഒരു 2 ടീസ്പൂൺ ഒലിവ് ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് നന്നായിട്ട് ഈ മിക്സ് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മളൊരു 2 കപ്പ് മൈദയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 പിസ്സായ്ക്കുള്ള അളവാണ് ഞാനീ പറയുന്നത്. അപ്പോൾ 2 കപ്പ് മൈദ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 1/2 കപ്പും കൂടെ വെള്ളം, ചെറിയ ചൂടുവെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരല്പം ഒലിവ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഡോവ് ഇതിലേക്ക് വെക്കാം. അതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഒലിവ് ഓയിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് നമുക്കിതൊന്ന് കവർ ചെയ്ത് ഒരു 3 മണിക്കൂർ ഇത് പൊങ്ങാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. അതിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഒറിഗാനോ, 1/2 ടീസ്പൂൺ ഗാർലിക് പൗഡർ, 1/4 ടീസ്പൂൺ ചില്ലി പൗഡർ, ഒരു 1/2 ടീസ്പൂൺ നാരങ്ങാനീര്, 1/2 ടീസ്പൂൺ ഒലിവ് ഓയിൽ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കൻ നമുക്കൊരു 10 തൊട്ട് 15 മിനിറ്റ് വരെ മസാലയൊക്കെ പിടിക്കാനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിലേക്ക് ഞാനൊരു പാന് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ പീസസും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ വേണ്ട, ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡോ നല്ല ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരു 5 തൊട്ട് 10 മിനിറ്റ് വരെ ഇത് വീണ്ടും നന്നായിട്ട് ഒരു ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. എങ്കിലേ നമ്മുടെ ഡോ നല്ല മൃദുവായിട്ട് വരികയുള്ളൂ. ഇനി നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് 2 പിസ്സയ്ക്കുള്ള മാവാണ്. സോ ഇത് നമുക്ക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് അല്പം ഒലിവ് ഓയിൽ നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ മാവ് അതിലേക്കൊന്ന് പരത്തി കൊടുക്കാം. നല്ല കട്ടി കുറച്ച് ഒന്ന് പരത്തി കൊടുക്കണം. അതിനുശേഷം നമുക്കിതൊരു നനഞ്ഞ തുണി വെച്ച് ഒന്നും കൂടെ ഒരു 10 മിനിറ്റും കൂടെ നമുക്കൊന്ന് കവർ ചെയ്ത് വയ്ക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കിത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. സൈഡ് വശമൊക്കെ നല്ലതായിട്ട് കട്ടി കുറച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രിക്ക് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഇതിനുള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രിക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് പിസ്സ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. വേണ്ടവർക്ക് അത് ട്രൈ ചെയ്യാം. അതിനുശേഷം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മൊസറല്ല ചീസാണ്. ഇത് നമുക്ക് ആവശ്യാനുസരണം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കൂടുതലും കുറവും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വെജിറ്റബിൾസ് ഒക്കെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് റെഡ് ക്യാപ്സിക്കം ആണ്. പിന്നെ ഗ്രീൻ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം തക്കാളിക്ക കുരു കളഞ്ഞതും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരല്പം ഒറിഗാനോ ഇതിലേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് സൈഡുകളിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം.
അല്പം ഒലിവ് ഓയിൽ നമുക്കിതിലേക്ക് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മൊസറല്ല ചീസ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്ക് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കണം. പിസ്സയുടെ ടേസ്റ്റ് തന്നെ ഈ ചീസാണ്. നന്നായിട്ട് തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് പ്രീഹീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാനൊരു റാക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. സാധാരണ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യുന്ന പോലെ തന്നെ ഈ പിസ്സ നമുക്കിതിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഒരു 25 to 30 മിനിറ്റ് നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പിസ്സ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഈ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പിസ്സ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.